മണ്ണിൻ്റെ മണമുള്ള കഥാകാരനാണ് തകഴി ശിവശങ്കര പിള്ള. നവോത്ഥാനത്തിൻ്റെ പ്രചരണത്തിനും സംസ്ഥാപനത്തിനും ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള എഴുത്തുകാരിൽ മുൻപന്തിയിൽ തകഴിയുണ്ട്. വിശ്വകഥാകാരൻ എന്നും കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. കേരള മോപസാങ് എന്നും തകഴിയെ ചിലർ വിശേഷിപ്പിച്ചു. ചെറുകഥ, നാടകം, സഞ്ചാര സാഹിത്യം, ആത്മകഥ എന്നീ മേഖലകളിലും സംഭാവനകൾ നൽകിയ തകഴിക്ക് 1984 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. അനുഭവങ്ങളുടെ മഴവെള്ളപ്പാച്ചിലിനെ അദ്ദേഹം എഴുത്തിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. 1912 ഏപ്രിൽ 17 പൊയ്പ്പള്ളിക്കളത്തിൽ ശങ്കരക്കുറുപ്പിന്റെയും പടഹാരമുറിയിൽ അരിപ്പുറത്ത് വീട്ടിൽ പാർവതിയമ്മയുടെയും മകനായി ആലപ്പുഴ ജില്ലയിലെ തകഴിയിൽ ജനിച്ചു. പ്രസിദ്ധ കഥകളി നടൻ ഗുരു കുഞ്ചുക്കുറുപ്പ് ഇദ്ദേഹത്തിന്റെ പിതൃ സഹോദരനായിരുന്നു. നോവൽ, ചെറുകഥ എന്നീ ശാഖകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മലയാളം സാഹിത്യകാരൻ കൂടിയാണ് ഇദ്ദേഹം. ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെ മലയാളത്തിലെ പ്രചാരകനായിരുന്നു തകഴി. പി കേശവദാസ്, പൊൻകുന്നം വർക്കി, വൈക്കം മുഹമ്മദ് ബഷീർ എന്നിവരുടെ സമകാലികനായിരുന്നു അദ്ദേഹം. 600+ കഥകൾ, 30+ നോവലുകൾ, ആത്മകഥാപരമായ 3 കൃതികൾ, 1 ജീവചരിത്രം, 2 നാടകങ്ങൾ, 1 യാത്രാവിവരണം എന്നിവയെല്ലാം അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവന. ചെറുകഥ, നാടകം, സഞ്ചാര സാഹിത്യം, ആത്മകഥ എന്നീ മേഖലകളിലും സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ചെമ്മീൻ എന്ന നോവലാണ് ഇദ്ദേഹത്തെ ആഗോള പ്രശസ്തനാക്കിയത്. ഈ കൃതി 1965 രാമു കാര്യാട്ട എന്ന സംവിധായകൻ ചലച്ചിത്രമാക്കിയിട്ടുണ്ട്. വ്യക്തിയേക്കാൾ സമൂഹത്തിന്റെ ചിത്രം കൂടുതലായി തെളിയുന്നതായി ഇദ്ദേഹത്തിന്റെ നോവലുകളിൽ നമുക്ക് കാണാൻ കഴിയും. 2 ഇടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ, കയർ എന്നീ നോവലുകൾ ഒട്ടേറെ വിദേശ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാമൂഹിക പരിവർത്തനം ലക്ഷ്യമാക്കിയ എഴുത്തുകാരൻ കൂടിയാണ് തകഴി. കേരള കേസരി പത്രത്തിൽ റിപ്പോർട്ടറായി ഇദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. 1934 നെടുമുടി, തെക്കേമുറി, ചെമ്പകശ്ശേരി, ചിറക്കൽ കമലാക്ഷിയമ്മയുമായുള്ള വിവാഹം നടന്നു. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലും തകഴിക്ക് വ്യക്തമായ പങ്കുണ്ട്. അമേരിക്കയിലും യൂറോപ്പിലും ജപ്പാനിലും റഷ്യയിലും പര്യടനം നടത്തിയിട്ടുണ്ട്. 13 വയസ്സിൽ ആദ്യ കഥ എഴുതി ഇദ്ദേഹം 100+ കഥകളാണ് രചിച്ചിരിക്കുന്നത്. 1999 ഏപ്രിൽ 10 തന്റെ ജന്മനാട്ടിലെ തറവാട്ടു വീട്ടിൽ വെച്ച് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ കാത്ത 2011 ജൂൺ 1 അന്തരിച്ചു.